നമസ്കാരം. മനുഷ്യജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും ജീവന്റെ ഓരോ അംശത്തിലും സംഗീതമുണ്ട്. അങ്ങനെ അനിവാര്യമായ സംഗീതത്തിൻ്റെ പുതിയ അനുഭവങ്ങൾക്കായി ചുങ്കത് ജ്വല്ലറി സിംഫണിയിലേക്ക് കൈരളി ടിവിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ അതിഥിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിന് മുമ്പായി നമുക്ക് സ്വാഗതം ചെയ്യാം സിംഫണിയുടെ പ്രിയപ്പെട്ട മ്യൂസീഷ്യൻസിനെ, റോണി ആൻഡ് ദ ബാൻഡ്. ചുങ്കത് ജ്വല്ലറി സിംഫണിയുടെ ഇന്നത്തെ എപ്പിസോഡിലെ അതിഥി. ഷീ ഈസ് വെരി യങ് ബട്ട് ഷീ ഈസ് അബ്സല്യൂട്ട്ലി ടാലന്റഡ്. ലെറ്റ്സ് വെൽക്കം പൂർണ്ണശ്രീ. നമസ്കാരം പൂർണ്ണശ്രീ. നമസ്കാരം. പൂർണ്ണയെ ഒരുപക്ഷെ മലയാളികൾക്ക് എല്ലാവർക്കും പരിചിതമാക്കി കൊടുത്തത് ഒറ്റ സോങ്ങാണ്. പൂർണ്ണയുടെ ആദ്യത്തെ മലയാള സിനിമയിലെ സോങ് ഭ്രമരം എന്ന ചിത്രത്തിലെ അണ്ണാറ കണ്ണാവ. ആ ഒരു പാട്ട് കേൾക്കാത്ത ഇഷ്ടപ്പെടാത്ത മലയാളികൾ ഉണ്ടാവില്ല. അതൊരു പൂർണ്ണ ഇനി എത്ര പാട്ടുകൾ പാടിയാലും ആ ഒരു മനോഹരമായ ഒരു തുടക്കം എന്നും ജീവിതത്തിൽ അങ്ങനെ തന്നെ നിൽക്കും. എത്ര ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോഴാ പൂർണ്ണ ആ പാട്ട് പാടിയേ? ഞാൻ സെവൻത്തിൽ. ഇപ്പോൾ നയൻത്ത് അല്ലേ? ഓക്കെ. എങ്ങനെയിരുന്നു ആദ്യത്തെ ആ ഒരു റെക്കോർഡിംഗ് എക്സ്പീരിയൻസ്? അതിനുമുമ്പ് സ്റ്റേജുകൾ നിറയെ പാടിയിട്ടുണ്ടെന്നറിയാം. പൂർണ്ണ ചെറിയ കുട്ടിയായപ്പോൾ നഴ്സറി സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് പാട്ട് പഠിക്കാൻ തുടങ്ങിയ ആളാണ്. സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ തുടങ്ങിയത് അതും ചെറുപ്പത്തിൽ? ഫിഫ്ത്ത് ഫോർത്ത് ആണല്ലേ? ശരി. ആദ്യത്തെ റെക്കോർഡിംഗ് എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുമോളെ. ആദ്യത്തെ ടെൻഷൻ ഉണ്ടായിരുന്നു ആദ്യം. പിന്നെ അവിടെ പോയപ്പോ സാറ് ഭയങ്കര പാവാ. അത് കാരണം ചെന്നപ്പോ സാറ് പാടി തന്നു. അപ്പൊ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ സാറിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചപ്പോ ടെൻഷൻ മാറി. അപ്പൊ സാറിന്റെ വൈഫിനും കൂടെ നമുക്ക് താങ്ക്സ് പറയേണ്ടി വരുമല്ലോ. ആന്റിയും പാവാ. അപ്പം ടെൻഷനൊന്നും ഇല്ലാതെ പാടിയൊരു പാട്ടാണ്. അതായാലും സിംഫണിയിൽ നമുക്ക് ഇന്നത്തെ ഒരു പാട്ടിലേക്ക് കിടക്കുന്നതിന് മുമ്പായി ആ പാട്ടിന്റെ ഒരു 2 വരി പാടും. അണ്ണാര കണ്ണാവ പൂവാല ചങ്ങാത്തം കൂടാൻ വാ. അണ്ണാര കണ്ണാവ പൂവാല ചങ്ങാത്തം കൂടാൻ വാ. മൂവാണ്ടൻ മാവേൽ വാവ ഒരു പുന്നാരത്തേൻ കനി താത്ത. നങ്ങേലി പശുവിന്റെ പാല് വെള്ളപ്പിഞ്ഞാണത്തിൽ നിനക്കേകാം. ഒരുക്കാം ഞാൻ പൊന്നോണം ചങ്ങാതി. അണ്ണാര കണ്ണാവ പൂവാല ചങ്ങാത്തം കൂടാൻ വാ. അണ്ണാര കണ്ണാവ പൂവാല ചങ്ങാത്തം കൂടാൻ വാ. പൂർണ്ണ, അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് മോഹൻ സിത്താര സാറിനും സാറിൻ്റെ വൈഫിനൊക്കെ നമുക്ക് താങ്ക്സ് പറയാം അല്ലേ? അന്ന് വളരെ കംഫർട്ടബിൾ ആക്കി സുഖമായി പഠിപ്പിച്ചേന്. ഈ ഒരു പാട്ട് തന്നെ ഇതിനോടൊക്കെ നിറയെ വേദികളിൽ പാടിയിട്ടുണ്ടാവും അല്ലേ? കുറേ വേദികളിൽ പാടിയിട്ടുണ്ടാവും. എങ്ങനെയിരുന്നു ഒരു റെസ്പോൺസ്? ആദ്യം പടമൊക്കെ കണ്ട് പാട്ടൊക്കെ കേട്ടിട്ട് വിളിച്ചതാരാണ് പൂർണ്ണനെ? ആദ്യം കസിൻസ് എല്ലാരും വിളിച്ചു, ടീച്ചേഴ്സ്, സ്കൂളിൽ എല്ലാവർക്കും വലിയ ഇഷ്ടമായിട്ടുണ്ടാവും. സിംഫണിയിൽ ഇനി മോളുടെ എന്താ പറയാ, മോക്കിങ്ങനെ ഉണ്ടായ നല്ല നല്ല അനുഭവങ്ങളും മോൾക്കിഷ്ടമുള്ള പാട്ടുകളും മോൾക്കിഷ്ടമുള്ള പാട്ടുകാരും മ്യൂസിക് ഡയറക്ടേഴ്സും എല്ലാവരും കുറിച്ച് അറിയണം. അപ്പൊ പൂർണ്ണയ്ക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം പാടാനായിട്ട് ഇഷ്ടമുള്ളൊരു പാട്ട് ഏതാ? ഞാൻ ആദ്യം ഒരു പഴയ പാട്ട് പാടാം. ആയിക്കോട്ടെ മോളെ. പഴയ പാട്ടെന്ന് പറയുമ്പോ ഇഷ്ടമാണോ? നിറയെ പഠിച്ചിട്ടുണ്ടോ? എനിക്ക് ഇഷ്ടമുള്ളതും പഴയ പാട്ടുകളാണ്. ഞാൻ കൂടുതൽ പാടാറുള്ളതും പഴയ പാട്ടുകളാണ്. വളരെ നല്ല കാര്യം മോളെ. ഏത് പാട്ടാണ് പാടുന്നത്? ഞാൻ ആടിവാക്കാറ്റ്. എല്ലാവർക്കും ഇഷ്ടം. ജോൺസൺ മാസ്റ്റർ. അത് തന്നെ പഠിക്കും. ആടിവാക്കാറ്റേ പാടിവാക്കാറ്റേ ആയിരം പൂ
പൂക്കൾ നുള്ളിവാ അന്തിപ്പൂമാനം പൊന്നൂഞ്ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളിവാ കാണാത്തിരുമുറിവുകളിൽ തൂകും കുളിരമൃതായി തിരുമുറിവുകളിൽ തൂകും കുളിരമൃതായി കരളിൽ നിറയും കളരവമായി പൂങ്കാറ്റേ ലാലാ ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ അന്തിപ്പൂമാനം പൊന്നൂഞ്ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളിവാ ചെല്ലക്കൂറിഞ്ഞി പൂത്തു ഇല്ലിക്കാടും പൂവിട്ടു ചെല്ലക്കൂറിഞ്ഞി പൂത്തു ഇല്ലിക്കാടും പൂവിട്ടു ആയിരം വർണ്ണജാലം ആടിപ്പാടും വേളയിൽ ആരോ പാടും താരാട്ടിൻ കേട്ടുപാടൂ സ്നേഹദേവദൂതികേ വരൂ നീ വരൂ ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ അന്തിപ്പൂമാനം പൊന്നൂഞ്ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളിവാ കാണാത്തിരുമുറിവുകളിൽ തൂകും കുളിരമൃതായി തിരുമുറിവുകളിൽ തൂകും കുളിരമൃതായി കളരിൽ നിറയും കളരവമായി പൂങ്കാറ്റേ ലാലാ. പൂർണ്ണ ജോൺസൺ മാഷിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ട്രിബ്യൂട്ടാണ് സിംഫണിയിൽ. സർ നമ്മളെ വിട്ടുപോയിട്ട് ഒരു വർഷം ഇതാ തികഞ്ഞു. അപ്പോൾ മോക്കാണ് ആ ഒരു ഭാഗ്യം സിംഫണിയിൽ കിട്ടിയിരിക്കുന്നത്. നല്ലൊരു പാട്ട്. സാറിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സാറിൻ്റെ പാട്ടുകളിലൂടെ എന്നും ജീവിക്കട്ടെ അല്ലേ. താങ്ക് യു സോ മച്ച് ഈ ഒരു പാട്ട് പാടിയതിന്.